എൻ്റെ പേര് ഏഞ്ചൽ. എൻ്റെ പേര് ഫെഡറിക്. ഞങ്ങൾ എല്ലാവരും ഇവരെ വിളിക്കുന്നത് എമ്മാനുവൽ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിന്റെ പേര് കുക്കി ക്രാഫ്റ്റ്. ഈ പുതിയ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളുടെ അടിപൊളി കുക്കിംഗ് വീഡിയോസും ഞങ്ങളുടെ ചെറിയ ചെറിയ ക്രാഫ്റ്റ് ഐഡിയാസും അതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇതാണ് നമ്മുടെ സ്വന്തം മദർ നാരങ്ങ സോപ്പ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സോപ്പ് ബേസ്. ഇത് റെഡ് വൈൻ ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ കാണുന്ന പോലെ. ഇത് നമുക്ക് ഇനി ഡബിൾ ബോയിൽ ചെയ്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. വലിയ പീസസ് ആകുമ്പോൾ മെൽറ്റാകാൻ കുറച്ച് താമസം എടുക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മാതളനാരങ്ങയുടെ അല്ലികളാണ്. നമുക്കിത് മിക്സിക്കകത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കണം. കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ 1 ടീസ്പൂൺ. അപ്പോൾ ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് സോപ്പ് ബേസ് ഉള്ള പാത്രം ഇറക്കി വെച്ചാണ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിനാണ് ഡബിൾ ബോയിലിംഗ് രീതി. നിങ്ങൾക്കിപ്പോൾ സോപ്പ് ബേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്ന ചന്ദ്രിക ഗ്ലിസറിനോ പിയേഴ്സോ അങ്ങനെയുള്ള ഏതെങ്കിലും സോപ്പ് എടുത്ത് ഇങ്ങനെ എടുത്താൽ മതി. നന്നായിട്ടിത് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഉരുക്കണം, ഒട്ടും കട്ടയില്ലാതെ. ഇപ്പോൾ കാണുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ പൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ കാണാമല്ലോ. അപ്പോൾ നന്നായിട്ട് മെൽറ്റായി. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച് ജ്യൂസ് ചേർക്കുകയാണ്. ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നന്നായിട്ടിത് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ലാവൻഡർ ഓയിലാണ്, എസൻഷ്യൽ ഓയിലാണ് ചേർത്തേക്കുന്നത്. അതും നന്നായി ഒരു 3-4 തുള്ളി നിങ്ങൾക്ക് വേണ്ട അത്രയും മണത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ 1 ടീസ്പൂണേ ഉള്ളേ. ഇതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് മാതളനാരങ്ങയുടെ അല്ലികളാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞങ്ങൾ ജസ്റ്റ് ഒരു ഭംഗിക്ക് മാത്രം ചേർക്കുന്നേ ഉള്ളൂ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് സോപ്പ് മോൾഡിലോട്ട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒഴിച്ചു കൊടുക്കാം. മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചൂടിനെ താങ്ങുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാണെങ്കിലും സെറ്റ് ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ, നമ്മുടെ സോപ്പ് ഇപ്പം നല്ല ഭംഗിയായിട്ട് സെറ്റായി കഴിഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുളിക്കാനുള്ള സോപ്പ് ഇനി വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.